നമ്മുടെ ഈ ലോകത്ത് ധാരാളം സ്ഫോടനങ്ങൾ ഉണ്ടായതായി കേട്ടിട്ടുണ്ട്. ബോംബ് പൊട്ടിത്തെറിച്ചുള്ള സ്ഫോടനം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചുള്ള സ്ഫോടനം തുടങ്ങി ഒട്ടനവധി. എന്നാൽ മൃഗങ്ങൾ അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുന്ന പ്രതിഭാസം അത്ര പ്രസിദ്ധമല്ല. ചില ജീവികൾ അവരുടെ വാസസ്ഥലം മറ്റു ജീവികളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി ആത്മഹത്യാ പ്രതിരോധ സംവിധാനം എന്ന നിലയിൽ ബോധപൂർവം പൊട്ടിത്തെറിക്കാറുണ്ട്. എന്നാൽ മറ്റു ചില ജീവികൾ ആകട്ടെ മരണശേഷം വിനാശകരമായ ഫലങ്ങളോടെ പൊട്ടിത്തെറിക്കുന്നു. അവയിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് നീലത്തിമിംഗലം. വിവിധ കാരണങ്ങളാൽ സ്വാഭാവിക സ്ഫോടനങ്ങൾ ഉണ്ടാകാം. പണ്ടുകാലത്ത് ആയുധങ്ങളുടെ വിതരണ സംവിധാനവുമായി ബന്ധപ്പെട്ട് മൃഗങ്ങളെ ഉപയോഗിക്കാനുള്ള വിവിധ സൈനിക ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിൽ ധാരാളം സാധുജീവികൾ ഇരയും ആയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടവയാണ് തവളകൾ, ഉറുമ്പുകൾ, തിമിംഗലം, എലികൾ, വവ്വാലുകൾ, പശുക്കൾ തുടങ്ങിയവയെല്ലാം. തിമിംഗലങ്ങളുടെ കൂടുതലും സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ഒന്നുകിൽ പ്രകൃതിദത്തമായ ദ്രാവീകരണത്തിന്റെ ഫലമായി, അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം സമയത്ത്, അതുമല്ലെങ്കിൽ ശവം നീക്കം ചെയ്യുന്ന സമയത്തും ആണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമുക്കറിയാം, തിമിംഗലം എന്ന് പറയുന്നത് വളരെ വലിയൊരു ജീവിയാണ്. ഇത് കാരണം ഇതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അവിടെ നിന്നും ശവശരീരം നീക്കം ചെയ്യാനോ ധാരാളം സമയം വേണ്ടിവരുന്നു. അതിൻ്റെ ഫലമായി ഇവയുടെ ശരീരം അഴുകുന്നു. ആ അഴുകൽ പ്രക്രിയയിൽ ശവശരീരത്തിനുള്ളിൽ മീഥേൻ ഉൽപ്പാദിപ്പിക്കുന്ന ബാക്ടീരിയകൾ സൃഷ്ടിക്കുന്ന പ്രകൃതിവാതകങ്ങളുടെ രൂപീകരണത്തിന്റെ ഫലമായി ശരീരം വീർക്കുന്നു. തിമിംഗലത്തിന്റെ പുറന്തോൽ എന്ന് പറയുന്നത് വളരെ കട്ടിയുള്ള ഒന്നാണ്. ഇതുകൊണ്ട് തന്നെ ഈ ബാക്ടീരിയകൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുന്നില്ല. ഇത് കാരണം ഇവയുടെ ശരീരം പെട്ടെന്ന് വീർക്കുന്നു. ഇതിന്റെ ഫലമായി സൂര്യനിൽ നിന്നുള്ള താപത്താലും ചില രാസപ്രവർത്തനത്തിന്റെ ഫലമായും ഉയർന്ന വേഗതയിൽ വാതകം പുറത്തേക്ക് വരുന്നത് കൊണ്ട് ഇവയുടെ ശരീരം പൊട്ടിത്തെറിക്കുന്നു. അല്ലെങ്കിൽ ഇതിനെ നീക്കം ചെയ്യുന്ന സമയത്ത് ഇവയുടെ തോൽ പൊട്ടുന്നത് മൂലം ഉയർന്ന വേഗതയിൽ ഉള്ളിൽ നിന്നും വാതകം പുറത്തു വരുന്നു. ഇതിന്റെ ഫലമായും പെട്ടെന്ന് തിമിംഗലം പൊട്ടിത്തെറിക്കുന്നു. 2004 തായ്വാനിലെ ടൈനാൻ നഗരത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. തിമിംഗലത്തെ ഒരു ഗവേഷണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭീമാകാരമായ 50 ടൺ ഭാരം കാരണം ഒരു ട്രെയിലറിൽ തൊഴിലാളികൾക്ക് 13 മണിക്കൂർ സമയമെടുത്തു ഇതിനെ കയറ്റാൻ. ഈ സമയത്ത് അത് വാതകം കൊണ്ട് വീർക്കുകയുണ്ടായി. ഇങ്ങനെ വീർത്തതിന്റെ ഫലമായി മുമ്പ് പറഞ്ഞ കാരണത്താൽ പൊട്ടിത്തെറിക്കുകയുണ്ടായി. എന്നാൽ തിമിംഗലം മാത്രമല്ല ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്, മറ്റു ചില ജീവികളും വ്യത്യസ്ത കാരണങ്ങളാൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കാറുണ്ട്. അതുപോലത്തെ ഒന്നാണ് 1968 ജർമ്മനിയിൽ സംഭവിച്ചത്. അവിടെ 1000-ൽ-അധികം തവളകൾ വീർക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അവയുടെ ആന്തരിക അവയവങ്ങൾ പുറത്തേക്ക് ചിതറിപ്പോവുകയും ചെയ്തു. പിന്നീട് ഇങ്ങനെ കൂടുതലും സംഭവിച്ചിട്ടുള്ളത് മനുഷ്യർ കാരണം തന്നെയാണ്. പണ്ട് ആയുധങ്ങളുടെ വിതരണ സംവിധാനമായി മൃഗങ്ങളെ ഉപയോഗിക്കാനുള്ള വിവിധ സൈനിക ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ചൈനയിലെ സോങ് രാജവംശത്തിൽ വലിയ സ്ഫോടനാത്മക ചാർജുകൾ വഹിക്കുന്ന കാളകളെ സ്വയം പ്രചോദിപ്പിക്കുന്ന സ്ഫോടനാത്മക മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ 2ാം ലോക മഹായുദ്ധ സമയത്ത് US ബോംബുകൾ വഹിക്കുന്നതിനായി വവ്വാലുകളെ ഉപയോഗിച്ചിരുന്നു. ഇങ്ങനെ മനുഷ്യന്റെ ഇടപെടലുകൾ കാരണവും സ്വാഭാവികമായും നമ്മുടെ ഈ ലോകത്ത് ധാരാളം മൃഗങ്ങളാണ് പൊട്ടിത്തെറിക്കുന്നത്.